ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് ശനിയാഴ്ചയിലെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടിയും പിന്നെ കുറച്ച് അരിപ്പൊടിയും നനച്ച് വെച്ച് പുട്ടുണ്ടാക്കിയെടുത്തു. അപ്പോൾ പുട്ടിന് പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ല കേട്ടോ. പഴമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ കട്ടൻ ചായൻ്റെ കൂടെ തന്നെ പുട്ടൊക്കെ കഴിച്ചത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതാണ്. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് കുറച്ച് സാമ്പാർ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് 2 ദിവസം മുമ്പ് കിറ്റ് പച്ചക്കറി ഇവിടെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പച്ചക്കറിയൊക്കെ കുറേശ്ശെ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം കൂടെ ഒരു സാമ്പാറും ഒരു ഉപ്പേരിയൊക്കെ വെക്കാമെന്ന് കരുതിയിട്ട് പിന്നെ ഞാൻ ചൊരക്ക, മത്തൻ, കുമ്പളം, പിന്നെ മുരിങ്ങക്കായ, വെണ്ടയ്ക്ക എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് ഒരു വിസിലടിച്ചിട്ടുള്ളൊരു സാമ്പാറാണ്. അപ്പോൾ ഇന്ന് കുറച്ച് പാത്രങ്ങൾ കുറച്ച് പുറത്തിട്ട് കഴുകാനൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്നുള്ളൊരു സാമ്പാറൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ല, നമ്മളുടെ മൈസൂർ ദാൽ പരിപ്പാണ്. അപ്പോൾ അത് പെട്ടെന്ന് ഒരു വിസിൽ തന്നെ ആ പരിപ്പ് വേഗം കേട്ടോ. അപ്പോൾ അതും ഞാൻ ഈ മുറിച്ച് വെച്ച പച്ചക്കറികളെല്ലാം വെണ്ടക്കായ, മുരിങ്ങക്കായ എല്ലാം കൂടെ ഇട്ട് ഒരൊറ്റ വിസിലിട്ടു കേട്ടോ. അപ്പോൾ മുരിങ്ങക്കായ കുറച്ചൊന്നും ഉടഞ്ഞ പോലെയായി, എങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലോണം വെന്തൊടയണത്, കഷ്ണങ്ങൾ വെന്തൊടയണത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്ന് കരുതി മുരിങ്ങക്കായ അങ്ങനെ വെന്തൊടയാൻ പാടില്ല, പക്ഷെ അതൊന്ന് ഇത്തിരി ഒന്ന് ഉടഞ്ഞു പോയി കേട്ടോ. പിന്നെ ഇതാ കുറച്ച് വഴുതിരിങ്ങയും 2 വാഴയ്ക്ക ഉണ്ടായിരുന്നു, അതും കൂടെ ഒരു മെഴുക്ക് വരട്ടിയും പിന്നെ ബീട്രൂട്ട് ഒരു തോരനും വെക്കാനാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വരെ എൻ്റെ വീഡിയോ കണ്ട് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് അടിക്കണേ. അങ്ങനെ ഞാനിതാ വഴുതിരിങ്ങയും വാഴയ്ക്കയും കൂടെ സബോളയും പച്ചമുളകും അതെല്ലാം കൂടി ഇട്ടിട്ടൊരു ഉപ്പേരിയാക്കി എടുക്കുകയാണ്. ചിലവരതിന് മെഴുക്ക് വരട്ടിയെന്നും പറയില്ലേ. അപ്പോൾ അത് ഉപ്പേരി ആക്കുന്നുണ്ട്. പിന്നെ ബീട്രൂട്ട് ഒരു 3-4 ചെറുതാണ് ഉണ്ടായിരുന്നത്. അത് അപ്സും അതിലും കൂടി ആ ചോപ്പറിലൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അവർ 2 പേരും കൂടെ അങ്ങനെ ആക്കി തന്നാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് തോരൻ വെക്കാനാണ് കേട്ടോ. തേങ്ങ ചിരവിയിട്ടിട്ടാണ് കേട്ടോ അത് ഞാൻ ചെയ്യുന്നത്. തേങ്ങ ഒതുക്കി ഇടണമൊന്നുമില്ല. അപ്പോൾ 2 അടുപ്പത്തും കൂടിയിട്ടൊക്കെ രണ്ടും റെഡിയാക്കി അങ്ങോട്ട് എടുത്തു. പിന്നെ വേഗം ചോറ് കഴിക്കൽ കഴിഞ്ഞതും കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പോൾ ഞാൻ പഴയ ഫ്രിഡ്ജിൽ കുറേ പാത്രങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പുറത്തിട്ടൊന്ന് കഴുകിയെടുക്കുകയൊക്കെ ചെയ്യണം. ഇപ്പോൾ നല്ല ചൂടും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഇപ്പം തന്നെ ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞു. അവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓരോ അങ്ങനെ കഴിച്ചിട്ടൊക്കെ, അപ്പോൾ അവർക്ക് ഇപ്പം തന്നെ ഭക്ഷണം വേണ്ടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം കഴിച്ചിട്ട് എൻ്റെ പണിക്ക് നിൽക്കുകയാണ്. അങ്ങനെ അതാ ചോറും സാമ്പാറും ഉപ്പേരിയും പിന്നെ ബീട്രൂട്ട് ഉപ്പേരിയും കുറച്ച് അച്ചാറും എല്ലാം കൂടി എടുത്തിട്ട് ഞാൻ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അവരെ വിളിച്ചപ്പോഴൊക്കെ ആദ്യം വേണ്ട പറഞ്ഞു. പിന്നെ ഞാൻ ഭക്ഷണമൊക്കെ എടുത്ത് കഴിക്കുന്നത് കണ്ടപ്പോൾ പിന്നെ അവർക്കും വേണം പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ അതെടുത്തിട്ട് പുറത്ത് കോലായ്മയിൽ വന്നിട്ട് ഇരുന്നിട്ട് കഴിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ആകുമ്പോൾ നല്ല കാറ്റും വെളിച്ചവും ഒക്കെ ഉണ്ടാകും, കുറച്ച് നല്ല തണുപ്പൊക്കെ ഉണ്ട് ഇപ്പോൾ. അത് പറഞ്ഞപ്പോൾ റബ്ബറിൽ നിറയെ ഇലയൊക്കെ വന്നു കേട്ടോ. മുമ്പ് അങ്ങനെ ഇല കൊഴിഞ്ഞ സമയമായിരുന്നു. ആ സമയത്തൊന്നും ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ നമുക്ക് എവിടെ ഇരുന്നാലും. ഇപ്പോൾ അതാ കണ്ടില്ല, നല്ല പച്ചപ്പൊക്കെ ആയി, റബ്ബറിൽ ഫുള്ളും ഇലയൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് കാറ്റടിക്കണമില്ല. അപ്പോൾ ഞാനിങ്ങനെ പുറത്ത് വന്നിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ വന്നിരുന്ന് കഴിക്കുകയാണ് കേട്ടോ, ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ കോലായിൽ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോൾ പിന്നെ 2 പേര് അത്ര നേരം വേണ്ട പറഞ്ഞു. പിന്നെ 2 നേരം എനിക്കും വേണം പറഞ്ഞു. പിന്നെ 2 പേരും പോയി ചോറൊക്കെ തനിയെ ഇട്ട് കഴിച്ചു കേട്ടോ അവർ. അപ്പോൾ തുണികളെ കഴുകലൊക്കെ നേരത്തെ കഴിഞ്ഞിരുന്നു. അത് കഴിച്ച് കഴിഞ്ഞതും പിന്നെ ഇവിടെ കുറേ കുരങ്ങന്മാരൊക്കെ വന്നു കേട്ടോ. പിന്നെ അവരെയൊക്കെ ഒന്ന് ആട്ടി ഓടിക്കലായിരുന്നു. ഇത് കണ്ടില്ലൊക്കെ കയറിയിരിക്കും. നമ്മളെത്ര ആട്ടി ഓടിച്ചാലും അവരൊന്നും പോവില്ല കേട്ടോ. ആണുങ്ങൾ ആട്ടിയാൽ തന്നെ അത് പെട്ടെന്ന് ഓടുകയുള്ളൂ. കുട്ടികളും നമ്മളൊക്കെ എത്ര കല്ലെടുത്ത് പറഞ്ഞാലും അവരൊന്നും പോവില്ല. അവരവിടെ തന്നെ അങ്ങോട്ട് ഇരുന്നോളും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പുറത്ത് ബക്കറ്റിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വന്ന് മുക്കി കുടിച്ചിട്ട് അവർ പോകും. ഇത് കണ്ടില്ലേ, പിന്നെ ഫുള്ള് പാത്രങ്ങൾ ഞാൻ കുറേ ഡെയിലി ഉപയോഗിക്കുന്ന പാത്രങ്ങളൊന്നും അങ്ങനെ എടുത്തിട്ടില്ല. അതൊക്കെ അവിടെ തന്നെ ഉള്ളിൽ നിന്നിട്ട് കഴുകിയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അതിൻ്റെ പാത്രങ്ങൾ ഓരോ പൊടി കഴിയും തോറും വേഗം കൊട്ടി കഴുകി ഉണക്കി അങ്ങനെ വെച്ചു കേട്ടോ. ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് ആവില്ല എന്ന് പറഞ്ഞിട്ട് അതൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് കാലിയായ പാത്രങ്ങളും പിന്നെ നമ്മൾ റേഷൻ കടയിൽ നിന്ന് അരിയും ഗോതമ്പ് പച്ചരി അതൊക്കെ ഇടുമല്ലോ, ആ ബക്കറ്റുകൾ, പിന്നെ കുറേ ഉപയോഗിക്കാത്ത പാത്രങ്ങൾ, പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുറേശ്ശൊക്കെ ഉണ്ടാവും ആ പാത്രങ്ങളെല്ലാം പെറുക്കി വെളിയിലങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ മുൻഭാഗത്തെ കോലായി ഒന്ന് ചൂലൊക്കെ ഇട്ട് ഒന്ന് ഉരച്ച് കഴുകുന്നുണ്ട് കേട്ടോ. ഇതെന്നും രാവിലെ എണീറ്റത് ഞാൻ കഴുകി വിടും.
പക്ഷെ എന്നാലും ഇപ്പോഴും കൂടെ അവനും കൂടെ ഒന്ന് കഴുകിയതാണ്. ഞാനിവിടെ ഇരുന്ന് കഴുകണ പാത്രങ്ങൾ ഫുള്ളും അവിടെ കവുത്തി വെക്കാനാണ് കേട്ടോ. അപ്പോൾ മുറ്റത്ത് തന്നെയാണ് കേട്ടോ ഇട്ട് ചെയ്യുന്നത്. ഇവിടെ അങ്ങനെ വെറുതെ ആരും ഇങ്ങനെ പ്രത്യേകിച്ച് ഓടി വരുമൊന്നുമില്ല. അതുകൊണ്ട് കുറച്ച് ഒഴിഞ്ഞ സ്ഥലമല്ല, അതുകൊണ്ട് മുറ്റത്ത് തന്നെ ഇട്ടിട്ട് മുൻഭാഗത്ത് തന്നെ ഇരുന്ന് ഒരു സ്റ്റൂളൊക്കെ ഇട്ടിട്ട് തമിഴ്നാട്ടിൽ ചെയ്യുന്ന പോലെ ഒരു ചെറിയ സ്റ്റൂളൊക്കെ ഇട്ടിട്ട് ഞാൻ മുൻഭാഗത്തൊക്കെ ഇരുന്ന് സമാധാനത്തിലെല്ലാം തേച്ച് പെറുക്കി വൃത്തിയായി കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ആ പഴയ ഫ്രിഡ്ജ് ഞാൻ കാണിച്ചല്ലോ, ആ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഒതുക്കിയ പാത്രങ്ങളായിരുന്നു ഇതെല്ലാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ വലിച്ച് വാരി പുറത്തങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോ വിധമായിട്ട് ഞാൻ കഴുകി എടുക്കാണ്ട് ഒരുമിച്ച് കൊണ്ട് ഞാൻ അവിടെ മണ്ണിൽ കൊണ്ട് ഇട്ടിട്ടില്ല. പകുതി ഓരോ വിധമാക്കി ഫുൾ അങ്ങോട്ട് ഞാൻ കഴുകിയെടുത്തു. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ പുറത്ത് വെച്ചപ്പോൾ ഓരോ മൂടിയൊക്കെ എലികളൊക്കെ കടിക്കാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ഇതിൻ്റെ അകത്ത് തന്നെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇനി കിട്ടുമ്പോഴൊക്കെ ഇട്ട് വെക്കാനെടുക്കും, പിന്നെ പുറത്ത് പിന്നെ അത് കഴിഞ്ഞ് അകത്ത് തന്നെ വെക്കും. അപ്പോൾ അവിടെ നിന്ന് ഈ പാത്ര സ്റ്റാൻഡൊക്കെ ഞാൻ എടുത്തു. പാത്ര സ്റ്റാൻഡൊക്കെ എടുത്ത് അവിടെയൊക്കെ നല്ലോണം തട്ടി പൊടിയൊക്കെ പിന്നെ അന്ന് വാറാലടിക്കുമ്പോൾ അടിച്ചതാണല്ലോ. പിന്നെ ഇത് ഈ പഴയൊരു മേശയുണ്ട്, അതിനുള്ള കുറേ ഒതുക്കി വെച്ചിട്ട് അങ്ങനെ ഫുള്ള് പാത്രങ്ങളെല്ലാം ഞാൻ കഴുകിയെടുത്തു. അപ്പോൾ ഇതൊരു 2:30-ക്കൊക്കെ തുടങ്ങി ഒരു 5-5:30 ആയിട്ടൊക്കെ കഴിയുമ്പോൾ മെല്ലെ എൻ്റെ പണികളൊക്കെ നടക്കുള്ളൂ. എനിക്ക് ഒരുപാട് സ്പീഡൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഇരുന്ന് എല്ലാം ഉള്ളിക്കൊട്ടകളായിരുന്നു കേട്ടോ. അത് സബോള, വെളുത്തുള്ളി, അങ്ങനെ ഉരുളക്കിഴങ്ങ് അതൊക്കെ എണ്ണ കൊട്ടകൾ, പിന്നെ കുറേ കുപ്പികളുണ്ടായിരുന്നു. അപ്പോൾ ഇനി പുളി കുത്തിയാലൊക്കെ ഇട്ട് വെക്കുകയൊക്കെ ചെയ്യണം. പിന്നെ ബക്കറ്റുകൾ, പിന്നെ ചെറിയ കുപ്പികൾ, നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഇട്ട് വെക്കാൻ ഉണ്ടാവുമല്ലോ, അതെല്ലാം കൂടെ ഒന്ന് കഴുകണം. അപ്പോൾ ഇതിൽ കുറച്ച് സാധനങ്ങൾ എൻ്റെ മക്കൾക്ക് ഗിഫ്റ്റ് കിട്ടിയതുണ്ട്, പിന്നെ നമ്മൾ മേടിച്ചത്, പിന്നെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഉപയോഗിക്കാൻ എടുക്കുന്ന കുറേ പാത്രങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ ഒക്കെ കഴുകി ഇതെല്ലാം കൂടെ കോലയിൽ കമത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ മകരീം നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അതൊക്കെ തുടച്ചടുക്കി പെറുക്കി ഒതുക്കി വൃത്തിയാക്കി ഞാൻ എടുത്ത് വെച്ചത്. അപ്പോൾ അതിങ്ങനെയൊക്കെ പണികളൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം അയാൻകുട്ടി ഓരോന്ന് എടുക്കും, ഓരോരോ ഭാഗത്ത് കൊണ്ടിടും. പിന്നെ അവനെ വാതിലൊക്കെ അടച്ച് ഉള്ളിലൊക്കെ ഓരോന്ന് കാണിച്ച് വരുത്തിയിട്ടൊക്കെയാണ് കേട്ടോ പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് ചെയ്തെടുത്തത്. പിന്നെ അവൻ ഉറങ്ങിയതിന് ശേഷമാണ് രാത്രി ഇരുന്ന് എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടൊക്കെ ഞാൻ എടുത്ത് വെച്ചത് കേട്ടോ. അപ്പോൾ പഴയ ഫ്രിഡ്ജിൽ കുറേ സാധനങ്ങൾ എനിക്ക് ഒതുങ്ങും. കാരണം അത് ഗോദ്രേജിൻ്റെ ഫ്രിഡ്ജാണ്, അതിൽ ഒരുപാട് സ്പേസ് ഉണ്ടാവില്ല. അത് ഉപയോഗിച്ചവർക്ക് അത് അറിയാൻ പറ്റും. അപ്പോൾ അതിൽ കുറേ പാത്രങ്ങൾ ഞാൻ ഒതുക്കിയിട്ട് അതിൽ 3/4 ഭാഗം പാത്രങ്ങൾ ഞാൻ ആ പഴയ ഫ്രിഡ്ജിൽ തന്നെയാണ് കേട്ടോ ഒതുക്കിയത്. അപ്പോൾ അത് ഞങ്ങളിനി കൊടുത്തൊന്നുമില്ല, ആക്രവേലിക്കൊന്നും കൊടുത്തൊന്നുമില്ല. ഇനി നേരാക്കി എടുക്കാൻ പറ്റുമെങ്കിൽ നേരാക്കി എടുക്കണം. എനിക്ക് ആ ഫ്രിഡ്ജ് നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ തന്നെ ബാക്കി കുറച്ച് സ്റ്റൂളും കസേരയും മേശ അതൊക്കെ ഇനി പിറ്റേ ദിവസത്തേക്ക് ഒക്കെ ഒന്ന് പുറത്തിട്ട് കഴുകണം. എല്ലാം കൂടെ ഒരുമിച്ച് ഒരു ദിവസം നമ്മളെ കൊണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഇനി പിറ്റേ ദിവസം ചെയ്യണം കേട്ടോ. അപ്പോൾ ആവുന്ന പണികളൊക്കെ കുറേശ്ശെ അങ്ങോട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം. അതേപോലെ ഇന്നലത്തെ വീഡിയോയ്ക്ക് എനിക്ക് വേണ്ടി കമൻ്റ് ഇട്ട ലൈക്ക് അടിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ ഇന്നത്തെ വീഡിയോയ്ക്കും അതുപോലെ നിങ്ങളുടെ സഹകരണം വേണം. കുറച്ച് ദിവസം വൈകിയെങ്കിലും സമയമില്ലാത്തതുകൊണ്ടാണ് നിങ്ങളുടെ വീഡിയോ ഒക്കെ ഞാൻ കാണാൻ വരുന്നതാണ് കേട്ടോ. പിന്നെ കുറച്ച് ലെങ്ത്ത് കൂടിയ വീഡിയോ ഇടുമ്പോൾ എൻ്റെ നെറ്റ് പെട്ടെന്ന് തീർന്നു പോകും. അതുകൊണ്ടാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരെ. അതുവരെയും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.